എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കോന്നിയിൽ കൊട്ടവഞ്ചിക്ക് ശേഷം മണ്ണീറ വാട്ടർഫാൾസിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കൊട്ടവഞ്ചി സവാരിക്ക് വരുന്നവർ ഈ വാട്ടർഫാൾസിലൂടെ വന്നിട്ട് മാത്രമേ പോകാവൂ. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ കൊട്ടവഞ്ചിയുടെ അവിടുന്ന് ഈ വാട്ടർഫാൾസിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. ഒരു കാര്യമെന്ന് പറയുന്നത് റോഡ് കുറച്ച് ഭാഗം അത്ര നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് വളരെ പതുക്കെ മാത്രമേ ഈ റോഡിൽ കൂടെ പോകാവൂ. പ്രത്യേകിച്ച് വണ്ടിയുടെ അടിയൊക്കെ തട്ടാൻ സാധ്യതയുണ്ട്. ഞങ്ങളുടെ വണ്ടി 1-2 പ്രാവശ്യം അടി തട്ടി. സൈഡിൽ കൂടെ നടക്കേ. അങ്ങനെ നമ്മൾ മണ്ണീറ വാട്ടർഫാൾസിൻ്റെ അടുത്ത് വന്നു. ഇനിയും നമ്മൾ ആ ഏറ്റവും ടോപ്പിലോട്ട് പോവുകയാണ്. ഒരു ചെറിയ വഴിയാണ്, അതുകൊണ്ട് കുട്ടികളെ കൊണ്ട് നമ്മൾ പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വീഴാതെ പതുക്കെ പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇഷ്ടം പോലെ കല്ലുകളും മറ്റുമൊക്കെ കിടപ്പുണ്ട്. അതും ചെറിയ വഴിയാണ്. അപ്പോൾ ഇനി നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് ആ ടോപ്പിൽ നമുക്ക് കുളിക്കാനായിട്ട് ഒരു ചെറിയ ഏരിയ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുട്ടികളെ കൊണ്ടൊന്ന് കുളിപ്പിക്കണം. എന്തായാലും മുതിർന്നവരിപ്പോൾ പോകുന്നില്ല. ഞങ്ങൾ അതിനുള്ള സെറ്റപ്പുമായിട്ടല്ല വന്നത്. എന്തായാലും ഈ കുട്ടികൾക്ക് ഈ വെള്ളച്ചാട്ടം, ഇവിടുത്തെ കുളിയും മൊത്തത്തിലുള്ള ഒരു അർമാദിപ്പും അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞങ്ങളെ കൂടാതെ വേറെ കുറച്ച് ഫാമിലീസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കോന്നി വരുന്നവർ ഇവിടെ വന്നിട്ടേ പോകൂ. അപ്പോൾ അടുത്ത വ്ളോഗിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.